കർത്താവിൻ്റെത് പരിശുദ്ധ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. అందరికీ ప్రైజ్ ది లార్డ్. దేవుని యొక్క అతి పరిశుద్ధ నామము మహిమపరచబడును గాక. വീണ്ടും ഞങ്ങൾ നിങ്ങളെ ഓരോരുത്തരെയും ഈ മോർണിംഗ് മന്നയിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹാർദവമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. మళ్ళీ మిమ్మల్ని అందరినీ ఈ యొక్క మార్నింగ్ మన్నాలోకి స్వాగతం చేస్తున్నాము. അവൻ ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്ന ഒരു പ്രവചന ശബ്ദം ഇതാണ്. ఈ యొక్క ఉదయకాల సమయంలో దేవుడు మీ అందరితో మాట్లాడుతున్న ఒక ప్రవచన శబ్దం ఏంటంటే, നിങ്ങളുടെ സാധ്യതകൾക്കനുസരിച്ചല്ല നിങ്ങൾ ജീവിക്കേണ്ടത്, മറിച്ച് ദൈവത്തിലുള്ള സാധ്യതകൾക്കനുസരിച്ചാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. మీ యొక్క అవకాశాలను అనుసారంగా కాదు మీరు జీవించాల్సింది, దేవుని యొక్క అవకాశాలకు అనుసారంగా మీరు జీవించాలి. ഹല്ലേലൂയ. എത്ര പേർ ഈ പകൽ അത് വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది ఈ రోజు విశ్వసిస్తున్నారు? പ്രിയമുള്ളവരെ, നിങ്ങൾ തിരുവചനം മുഴുവൻ നിങ്ങൾ നോക്കിയാൽ അനുകൂലമായ സാഹചര്യത്തിലല്ല ദൈവം ഒരു വ്യക്തിയോട് പ്രോമിസ് ചെയ്യുന്നത് അല്ലെങ്കിൽ വാഗ്ദത്തം കൊടുക്കുന്നത്. ప్రియ దేవుని బిడ్డలారా, మీరు బైబిల్ అంతా మీరు స్పష్టంగా చూసినట్టయితే దేవుడు ఎప్పుడు కూడా అనుకూలమైన పరిస్థితిలో కాదు ఒక వ్యక్తికి వాగ్దానాలు చేసేది. ആമേൻ. നിങ്ങളുടെ റിസോഴ്സ് കണ്ടിട്ടല്ല, നിങ്ങളുടെ ക്വാളിറ്റി കണ്ടിട്ടല്ല, നിങ്ങളുടെ എബിലിറ്റി കണ്ടിട്ടല്ല ദൈവം നിങ്ങളോട് ദൂത് പറയുന്നത്. మీ యొక్క ఎబిలిటీని కానీ లేకపోతే మీ యొక్క క్వాలిటీని, మీ యొక్క రిసోర్సెస్ ని చూసి కాదు దేవుడు మీకు వాగ్దానాలు చేసేది. ആമേൻ. ദൈവം നിങ്ങളോട് ആലോചന പറയുന്നത് അവന്റെ റിസോഴ്സിൽ നിന്നുകൊണ്ട്, അവന്റെ മഹത്വത്തിൽ നിന്നുകൊണ്ടാണ് അവൻ നിങ്ങളോട് സംസാരിക്കുന്നത്. దేవుడు మీతో వాగ్దానాలు చేసేది ఆయన యొక్క స్టాండర్డ్ లో నుంచి, లేకపోతే ఆయన యొక్క మహిమలో నుంచి మీకు వాగ్దానాలు చేస్తాడు. ആമേൻ. അങ്ങനെ പറയുന്ന ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ പറയുന്ന വാഗ്ദത്തങ്ങളെ നിവർത്തിപ്പാൻ കഴിവുള്ളവനാണ്. ఆ విధంగా వాగ్దానాలు చేసే దేవుడు మీ జీవితాల్లో వాగ్దానాలు నెరవేర్చడానికి సామర్థ్యుడై ఉన్నాడు. ഹല്ലേലൂയ. നിങ്ങൾ റോമർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 18-19 വാക്യങ്ങൾ വായിക്കുകയാണെങ്കിൽ, రోమీలకు రాసిన పత్రిక 4వ అధ్యాయము 18-19 వచనాలు మనం അവിടെ చదివినట్లయితే, അബ്രാമിനോട് ദൈവം ഒരു വാഗ്ദത്തം പറയുകയാണ്. ఇక్కడ అబ్రహాముతో దేవుడు ఒక వాగ్దానం చేస్తున్నాడు. നിന്റെ സന്തതി ഇവണ്ണമാകുമെന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അവൻ ഏകദേശം 100 വയസ്സുള്ളവനാകിയാൽ തന്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല എന്ന് വേദപുസ്തകം പറയുന്നു. నీ యొక్క సంతానము ఈలాగు ఉండునని చెప్పిన దానిని బట్టి తానే కాక జనములకు తండ్రి అగునట్లును నిరీక్షణకు ఆధారము లేనప్పుడు అతడు నిరీక్షణ కలిగి నమ్మెను. మరియు అతడు విశ్వాసమునందు బలహీనుడు కాక 100 ఏండ్ల వయసు గలవాడై ఉండి అప్పటికి తన శరీరము మృత్యుతుల్యమైనట్లు ఆయను. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിക്കണമേ, അബ്രഹാം വിശ്വസിച്ചത് എങ്ങനെയാണ്? അബ്രഹാമിന്റെ സാഹചര്യം നോക്കിയിട്ടല്ല. మీరు ఇక్కడ గమనించండి, అబ్రహాము విశ్వసించింది అబ్రహాం యొక్క పరిస్థితులను చూసి కాదు. ആമേൻ. അവിടെ പറയുന്നു അവൻ ഏകദേശം 100 വയസ്സുള്ളവനാണെന്ന് അബ്രഹാമിന് നന്നായിട്ട് അറിയാം. అబ్రహాంకి తెలుసు అతనికి 100 ఏండ్ల వయసు గలవాడని తెలుసు. തന്റെ വൈഫിന്റെ ശരീരത്തിന്റെ അവസ്ഥ എന്താണെന്ന് നന്നായിട്ട് അബ്രഹാമിന് അറിയാം. తన భార్య అయిన శారా యొక్క పరిస్థితి ఏంటి అని కూడా తనకి తెలుసు. തന്റെ സാഹചര്യം നോക്കിയാൽ ഇതിന് സാധ്യതയില്ലെന്ന് നന്നായിട്ട് അറിയാം. తన యొక్క పరిస్థితిని చూసినట్టయితే అబ్రహాంకి ఈ యొక్క వాగ్దానము నెరవేర్చబడడానికి ఏ ఒక్క అనుకూలమైన పరిస్థితి అక్కడ പക്ഷെ లేదు. അങ്ങനെ ഇരുന്നിട്ടും അബ്രഹാം വിശ്വസിച്ചു എന്നാണ് വേദപുസ്തകം പറയുന്നത്. അതിനെ ഇഗ്നോർ ചെയ്തുകൊണ്ട് ദൈവത്തിലുള്ള സാധ്യതകളെ കണ്ടുകൊണ്ട് അബ്രഹാം വിശ്വസിച്ചു. కానీ అవేవి కూడా అబ్రహాము పట్టించుకోకుండా దేవుడు చెప్పిన ఒక్క మాటను అనుసరించి అతడు విశ్వసించాడు. അവൻ ഈ പകൽ പരിശുദ്ധാത്മാവ് ദൈവം നിങ്ങളോട് പറയുകയാണ്, ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీ అందరితో చెప్తున్నాడు, ഇങ്ങനെയാണ് നിങ്ങളോടും ദൈവം വാഗ്ദത്തം ചെയ്യുന്നത്. ఈ విధంగానే మీ అందరితో కూడా దేవుడు వాగ్దానాలు చేస్తాడు. നിങ്ങൾ വാഗ്ദത്തങ്ങൾ കേൾക്കുമ്പോൾ അത് പ്രാപിക്കുവാനുള്ള യാതൊരുവിധ സാഹചര്യങ്ങളും ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലായിരിക്കും. మీరు వింటున్న వాగ్దానాలకు అనుకూలమైన పరిస్థితులు మీ జీవితంలో అస్సలు లేకపోవచ్చు. നിങ്ങൾ ഒരിക്കലും ദൈവിക വാഗ്ദത്തങ്ങളെ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട്, നിങ്ങളുടെ റിസോഴ്സുകളുമായിട്ട് കമ്പയർ ചെയ്യരുത്. మీరు ఎప్పుడు కూడా దేవుని యొక్క వాగ్దానాలను అదే విధంగా మీ యొక్క పరిస్థితులను ఎప్పుడు కూడా కంపేర్ చేయకూడదు. ഹല്ലേലൂയ. ദൈവം പറയുന്ന അവന്റെ മഹത്വത്തിൽ നിന്ന് പറയുന്ന വാഗ്ദത്തങ്ങളെ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി കമ്പയർ ചെയ്താൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉണ്ടാകുന്നത് ഹല്ലേലൂയ വളരെ മാനസികമായി നിങ്ങൾ തകർന്നു പോകുന്ന അനുഭവമായിരിക്കും. ഇത് എങ്ങനെ സംഭവിക്കുമെന്നുള്ള ചിന്തകളായിരിക്കും, ഇതിനുള്ള സാധ്യതകൾ ഞാൻ കാണുന്നില്ലെന്നുള്ള ആലോചനകളൊക്കെ ആയിരിക്കും. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ఎప్పుడైతే మీరు దేవుని యొక్క వాగ్దానాలను మీ యొక్క పరిస్థితులకు కంపేర్ చేసినట్టయితే మీ జీవితంలో ఇది ఏ విధంగా సంభవిస్తుందనే ఆలోచన
ఆలోచనలు రావచ్చు, లేకపోతే అసలు నేను ఏవి అనుకూలమైన പരിస్థితులను చూడట్లేదు కదా అని మానసికంగా మీరు ఎంతో కృంగిపోయిన పరిస్థితులు రావచ్చు. അബ്രഹാം അതിന് ഉത്തമ ഉദാഹരണമാണ്. ഹല്ലേലൂയ. അബ്രഹാം അങ്ങനല്ല ചിന്തിച്ചേ, എന്റെ ശരീരത്തിന്റെ അവസ്ഥയിൽ ഇങ്ങനെയാണെന്നല്ല പറഞ്ഞേ, ദൈവത്തിന്റെ മഹത്വത്തിൽ നിന്ന് പറഞ്ഞതിനെ, ദൈവം പറഞ്ഞത് കൊണ്ട് ദൈവത്തിന് ചെയ്യാൻ കഴിയുമെന്നുള്ള വിശ്വാസം അവനുണ്ടായിരുന്നു. మీరు అబ్రహాముని మీరు చూడండి, అబ్రహాము తన యొక్క పరిస్థితిని, తన యొక్క శరీరం యొక్క పరిస్థితిని ఏవి కూడా ఆలోచించకుండా వాటిని అన్నిటిని పక్కన పెట్టి దేవుడు తన యొక్క మహిమలో నుంచి చెప్పిన ఆ యొక్క వాగ్దానాన్ని అతడు విశ్వసించాడు. അങ്ങനെ തന്നെ വേദപുസ്തകം പറയുന്നത്. అదే విధంగా బైబిల్ చెప్తుంది. റോമർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 21-22 വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ, రోమీలకు రాసిన పత్రిక 4వ అధ్యాయము 21-22 వచనాలు చదివితే, അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാൻ ശക്തനെന്ന് അബ്രഹാം പൂർണ്ണമായി ഉറച്ചു. ఆయన వాగ్దానము చేసిన దానిని నెరవేర్చుటకు సామర్థుడని రూఢిగా విశ్వసించి విశ్వాసం వలన బలము నొందెను. ഹല്ലേലൂയ. അബ്രഹാം തന്റെ ശരീരത്തിന്റെയും തന്റെ വൈഫിന്റെ ശരീരത്തിന്റെയും അവസ്ഥകളെ അല്ല നോക്കിയത്, മറിച്ച് ദൈവത്തിൽ വിശ്വസിച്ചു. అబ్రహాము తన యొక్క శరీరంను లేకపోతే తన భార్య యొక్క శరీరం యొక్క పరిస్థితిని చూడలేదు, కానీ అక్కడ దేవుని యొక్క మహిమలో నుంచి చెప్పబడిన ఆ యొక్క వాగ్దానం పట్ల విశ్వాసం కలిగి ఉన్నాడు. അനേകം വാഗ്ദത്തങ്ങൾ കേട്ടവർ ഇന്ന് പകൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. అనేకమైన వాగ్దానాలను విన్న వాళ్ళు ఇప్పుడు మమ్మల్ని వింటుండొచ్చు. ഒരുപക്ഷെ നിങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, എങ്ങനാ കർത്താവേ സംഭവിക്കുന്നത്, എന്നാ കർത്താവേ നടക്കുന്നത്, സാഹചര്യങ്ങളൊന്നും ഞാൻ കാണുന്നില്ലല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ജീവിതമാണോ? మీరు కూడా ఒకవేళ అనుకోవచ్చు, దేవా ఏంటి ప్రభువా, ఏ ఒక్క పరిస్థితిలో నేను చూడట్లేదు, ఏమి జరుగుతుంది, నాకేం అర్థం కావట్లేదు అని మీరు ఒకవేళ అంటున్నారా? ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ സാഹചര്യങ്ങൾ നോക്കരുത്, ദൈവത്തിന്റെ റിസോഴ്സിനെ കാണുവാൻ നിങ്ങൾ തയ്യാറാകുക. ప్రియ దేవుని బిడ్డలారా, ఈ రోజు నుంచి మీరు అందరూ మీ యొక్క పరిస్థితులను కాదు చూడాల్సింది, విశ్వసించాల్సింది దేవుడు చెప్పిన వాగ్దానాల పైన మీరు ఎంతో రూఢిగా మీరు విశ్వసించండి. ഹല്ലേലൂയ. നിങ്ങളുടെ റിസോഴ്സ് കൊണ്ട് നിവർത്തിക്കാമെന്നല്ല കർത്താവ് പറഞ്ഞേ, അവൻ പറഞ്ഞ അവന്റെ ഉറവിടത്തിൽ നിന്ന്, അവന്റെ മഹത്വത്തിൽ നിന്ന് അവൻ നിവർത്തിക്കാമെന്നാണ് നിങ്ങളുടെ വാഗ്ദത്തം. దేవుడు మీ యొక్క రిసోర్స్ ని చూసి లేకపోతే మీ యొక్క అనుకూలమైన పరిస్థితులను చూసి కాదు నెరవేరుస్తా అని చెప్పాడు. దేవుడు తన యొక్క మహిమ ఐశ్వర్యం చెప్పున తన యొక్క మహిమల నుంచి ఆ వాగ్దానాలు నెరవేరుస్తాయి అని చెప్పాడు. നിങ്ങളോട് ഈ വാഗ്ദത്തം പറയുമ്പോൾ അതിനുള്ള സാധ്യതകൾ നിങ്ങൾക്കില്ല എന്ന് നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് അവൻ നിങ്ങളുടെ വാക്ക് പറയുന്നത്. దేవుడు మీ జీవితంలో వాగ్దానాలు చేసింది, మీ జీవితంలో అనుకూలమైన పరిస్థితి లేదని ఆయనకు తెలుసు, అప్పుడు కూడా దేవుడు మీతో వాగ్దానాలు చేశాడు. ഹല്ലേലൂയ. എത്ര പേർ ഈ പകൽ വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది విశ్వసిస్తున్నారు? നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്നതിന്റെ കാരണം നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ നിങ്ങളുടെ റിസോഴ്സുകളുമായി നിങ്ങൾ തുലനം ചെയ്യുന്നത് കൊണ്ടാണ്, കമ്പയർ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ വിഷമിക്കുന്നത്. మీ యొక్క జీవితంలో మీకు వేదన ఎప్పుడు కలుగుతుంది అంటే మీ యొక్క జీవితాలను, మీ యొక్క పరిస్థితులను దేవుని యొక్క వాగ్దానాల చేత కంపేర్ చేస్తున్నందుకే. ആമേൻ. അത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. అది ఎప్పుడు కూడా మీరు చేయకూడదు. അവൻ അവന്റെ മഹത്വത്തിൽ നിന്ന്, അവന്റെ ഉറവിടത്തിൽ നിന്ന്, അവന്റെ നിക്ഷേപത്തിൽ നിന്ന് നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ പൂർത്തീകരിക്കും. దేవుడు ఆయన యొక్క మహిమలో నుంచి, ఆయన యొక్క స్థాయిలో నుంచి దేవుడు మీ యొక్క వాగ్దానాలను పూర్తి చేస్తాడు. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് ഇത് പകൽ? ఎంతమంది విశ్వసిస్తున్నారు? നിങ്ങൾ വിശ്വസിക്കുക ഇന്ന് പകൽക്കാലം. మీరు ఈ రోజు నుంచి విశ్వసించండి. നിങ്ങളോട് വാക്ക് പറഞ്ഞവൻ വിശ്വസ്തനാണ്. మీతో వాగ్దానం చేసిన వాడు నమ్మదగిన వాడై അത് ఉన్నాడు. ചെയ്യാൻ കഴിവുള്ളവനാണ്. అది చేయడానికి సామర్థ్యుడై അവൻ ఉన్నాడు. സർവശക്തനാണ്. ఆ దేవుడు సర్వశక్తిమంతుడై ఉన్నాడు. വിശ്വസിക്കുന്നവർ ഇന്ന് പകൽക്കാലം ആമേൻ പറഞ്ഞ് സ്വീകരിച്ചാട്ടെ. విశ్వసించే వాళ్ళు ఆమేన్ చెప్పి స్వీకరించండి. എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം അതിന്റെ 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ, హెబ్రీయులకు రాసిన పత్రిక 11వ అధ్యాయము 17 నుంచి 19 వచనాలు చదివితే, ആമേൻ, വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെടുമ്പോൾ ഇസ്ഹാക്കിനെ യാഗമർപ്പിച്ചു എന്ന് പറയുന്നു. అబ్రహాము శోధింపబడి విశ్వాసమును బట్టి ఇస్సాకును బలిగా అర్పించెను. ആമേൻ. പ്രൈസ് ദി ലോർഡ്. സാധ്യതയില്ലാതിരുന്ന സ്ഥാനത്ത് ദൈവം പറഞ്ഞ വാഗ്ദത്തം കേട്ട് ജനിച്ച ആ ആദിജാതനെ അവൻ പ്രൈസ് ദി ലോർഡ് യാഗമർപ്പിച്ചു എന്ന് വേദപുസ്തകം പറയുകയാണ്. పరిస్థితులు అనుకూలంగా లేనప్పుడు వాగ్దానము చేసి వాగ్దానం చేత జన్మింపబడిన ఆ యొక్క ఇస్సాకును బలి అర్పించమని దేవుడు చెప్తున్నాడు. എന്താ ഇസ്ഹാക്കിനെ ബലി കഴിക്കാൻ കാരണം? ఎందుకు ఇస్సాకుని బలిగా ఇవ్వమనడానికి కారణము? അബ്രാഹാമേ, നീ എന്തുകൊണ്ട് ഇത്ര ധൈര്യത്തോടെ ഇത് ചെയ്തു? అబ్రహాము ఎందుకు అసలు ఇంత ధైర్యంగా అది చేశావు? ഇന്ന് പൽക്കാലം പറയട്ടെ, അബ്രഹാമിന് ദൈവം പറഞ്ഞൊരു വാക്കിന്റെ ഉറപ്പിലാണ് അബ്രഹാം അത് ചെയ്തത്. నేను ఎందుకు అబ్రహాం ఆ విధంగా చేశాడంటే దేవుడు చెప్పిన ఆ యొక్క మాట పైన అబ్రహాం ఎంతో నమ్మకంగా విశ్వాసం కలిగి ఉన్నాడు కాబట్టి. വേദപുസ്തകം പറഞ്ഞ ഇസ്ഹാക്കിൽ നിന്ന് ജനിക്കുന്നവൻ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടുമെന്ന് അരുളപ്പാട് ലഭിച്ച വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ തന്റെ ഏകജാതനെ അർപ്പിച്ചു. ఇస్సాకు వలనైనది నీ సంతానం అనబడును అని అతనితో చెప్పబడెను. ఆ అబ్రహాము మృతులను సహితము లేపుటకు దేవుడు శక్తిమంతుడై యోచించెను. అంటే
ఒక్క కుమారుడు వల్ల అనేక మంది జనులు అవుతారని ഇസ്സാക്ക് మీద വാഗ്ദാനം ഉണ്ട്. ഹല്ലേലൂയ. ഇസ്ഹാക്കിലൂടെ തലമുറകൾ ഉണ്ടാകുമെന്ന് ദൈവം അവനോട് വാക്ക് പറഞ്ഞു. ఇస్సాకు ద్వారా ఎంతో గొప్ప జనాంగముగా నేను చేస్తానని దేవుడు అబ్రహాంతో వాగ్దానం చేశాడు. അബ്രഹാമിനെ കൊടുക്കാൻ പറയുമ്പോൾ അവൻ ബാലനാണ്. అబ్రహామును దేవుడు అబ్రహాముతో ఇస్సాకుని బలిగా ఇయ్యమన్నప్పుడు ఇస్సాకు చాలా బాలుడుగా ఉండే. ആമേൻ. പ്രൈസ് അവന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. అతనికి ఇంకా వివాహం కూడా కాలేదు. അബ്രഹാം ആ വാഗ്ദത്തത്തിൽ വിശ്വസിച്ചു. అబ్రహాము కేవలం ఆ వాగ్దానం పైన నమ్మకం ఉంచాడు. അബ്രഹാമിനോട് വാക്ക് പറഞ്ഞവനിൽ വിശ്വസിച്ചു. అబ్రహాముతో వాగ్దానం చెప్పిన వాని మీద അവന്റെ സാധ്യതകളെ കണ്ടുകൊണ്ടല്ല അവൻ അത് ചെയ്തത്. అతని పరిస్థితులను చూసి కాదు అతడు కార్యాలు జరిగించింది. ദൈവത്തിന്റെ സാധ്യതകളെ കണ്ടുകൊണ്ടത് ചെയ്തു. అతడు దేవుని యొక్క అవకాశాలను చూసి అతడు కార్యాలు జరిగించాడు. മരിച്ചു, ഒരുപക്ഷെ മരിച്ചു പോയാലും മരിച്ചവരുടെ ഇടയിൽ നിന്ന് എന്റെ മേൽ ആ കുഞ്ഞിനെ കുറിച്ച് ഒരു വാഗ്ദത്തം കിടക്കുന്നത് കൊണ്ട് തിരികെ നൽകുവാൻ എന്നോട് വാക്ക് പറഞ്ഞവൻ സർവശക്തൻ എന്നവൻ ഉറച്ചു. అబ్రహాం ఏమన్నాడంటే ఒకవేళ ఈ బిడ్డ చనిపోయినా గానీ అతడు మళ్ళీ తిరిగి లేపి అతని ద్వారా గొప్ప జనాంగంగా చేయడానికి నా దేవుడు శక్తిమంతుడని అబ్రహాం విశ్వసించాడు. ഇന്ന് പകൽ ഇങ്ങനെ വിശ്വസിക്കും? ఎంతమంది ఈ రోజు ఈ విధంగా విశ్వసిస్తున్నారు? എന്റെ വാഗ്ദത്തം എവിടെ കർത്താവേ, എന്റെ വാഗ്ദത്തം നിറവേറുന്നു എന്ന് കർത്താവേ എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടത്തോട് പകൽ പരിശുദ്ധമ പറയുകയാണ്. അവൻ അവന്റെ റിസോഴ്സ് നിന്നുകൊണ്ട്, അവന്റെ മഹത്വത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് വിളിച്ചു പറഞ്ഞ വാഗ്ദത്തങ്ങളെ പൂർത്തീകരിക്കുവാൻ അവൻ വിശ്വസ്തനാണെന്ന് ഈ പകൽ പരിശുദ്ധമ വിളിച്ചു പറയുകയാണ്. దేవా నా యొక్క వాగ్దానాలు ఎక్కడ ఎప్పుడు పూర్తి అవుతాయని అడుగుతున్న వాళ్ళందరితో దేవుడు ఏమని చెప్తున్నాడు అంటే, ఆ దేవుని యొక్క స్థాయిలో నుంచి, ఆ దేవుని యొక్క మహిమలో నుంచి మీ యొక్క వాగ్దానాలన్నిటినీ దేవుడు పూర్తి చేస్తాడు. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുക, നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ മുളയ്ക്കും. ఈ రోజు నుంచి మీరు విశ్వసించండి, మీ యొక్క వాగ్దానాలు ఫలిస్తాయని. హల్లెలూయ. നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ നിശ്ചയമായും സംഭവിക്കും. ఆమేన్. మీ యొక్క వాగ్దానాలు ఖచ్చితంగా నెరవేర్చబడతాయి. നിറവേറ്റുവാൻ കഴിവുള്ളവനാണ് നിന്നോട് വാക്ക് പറഞ്ഞത്. ఆమేన్. నెరవేర్చడానికి సామర్థ్యుడైన వాడు మీతో వాగ్దానం അവൻ చేస్తాడు. അവന്റെ മഹത്വത്തിൽ നിന്നുകൊണ്ട്, അവന്റെ സ്റ്റാൻഡേർഡിൽ നിന്നുകൊണ്ട് നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങളെ അവൻ പൂർത്തീകരിക്കും. ఆ దేవుడు ఆయన యొక్క మహిమలో నుంచి, ఆ దేవుని యొక్క స్థాయిలో నుంచి మీ కొరకు కార్యాలు జరిగిస్తాడు. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞു സ്വീകരിക്കും. విశ్వసించే వాళ్ళు ఆమేన్ చెప్పి എത്ര പേര് స్వీకరించండి. തൽക്കാലം കർത്താവിനെ ആമേൻ, ഇന്ന് തൽക്കാലം കർത്താവിനെ ആമേൻ പറയും? ఆమేన్. ఎంతమంది ఈ రోజు ఆమేన్ എത്ര చెప్తారు? പേര് ദൂതൻ ആമേൻ പറഞ്ഞു സ്വീകരിക്കും? ఎంతమంది యొక్క ప్రవచనాన్ని ఆమేన్ చెప్పి ഞാൻ പറയുന്നത് స్వీకరిస్తారు? നിന്റെ സാഹചര്യമല്ല നോക്കേണ്ടേ, నేను చెప్తున్నాను, మీ యొక్క పరిస్థితులను కాదు మీరు ദൈവത്തിന്റെ చూడాల్సింది. സാഹചര്യത്തിൽ നീ വിശ്വസിക്കാൻ തുടങ്ങുക. దేవుని యొక్క అవకాశాల పైన మీరు విశ్వసించండి. ദൈവത്തിന്റെ സാധ്യതകളിൽ നീ വിശ്വസിക്കാൻ തുടങ്ങുക. దేవుని యొక్క పరిస్థితులను ఆయన యొక్క మహిమలో నుంచి ఇస్తాడని విశ్వసించండి. അത്ഭുതങ്ങൾ നീ കാണും. అద్భుతాలు మీరు చూస్తారు. എല്ലാ കണ്ണുകളും അടയട്ടെ. ప్రతి ఒక్కరు కళ్ళు ഒരു మూసుకుందాము. നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ఒక నిమిషం ప్రార్థన കർത്താവേ, ഞങ്ങൾ చేసుకుందాం. നന്ദി പറയുന്നു. దేవానికి వందనాలు കർത്താവേ, చెల్లించుకుంటున్నాం. അങ്ങ് പറഞ്ഞ വാഗ്ദത്തങ്ങളെ നിവർത്തിപ്പാൻ അങ്ങ് സർവശക്തനാണ്. దేవా, నువ్వు చెప్పిన వాగ్దానాలను పూర్తి చేయడానికి నువ్వు సర్వశక్తిమంతుడవై ഞങ്ങളെ ఉన్నావు. കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും അങ്ങ് പറഞ്ഞ വാഗ്ദത്തങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിറവേറട്ടെ. దేవా, మమ్మల్ని చూస్తున్న వాళ్ళందరి జీవితాలలో నువ్వు చెప్పిన వాగ్దానాలన్నీ పూర్తి చేయండి. അവർ దేవా. അത്ഭുതങ്ങളും ദൈവപ്രവൃത്തികളും കാണട്ടെ കർത്താവേ. దేవా, వాళ్ళ అద్భుతాలు దేవుని యొక్క ప్రవర్తనాలు చూడాలి. അങ്ങയുടെ മഹത്വത്തിൽ നിന്നുകൊണ്ട് അത് ചെയ്യുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. దేవా, నీ యొక్క మహిమలో నుంచి నువ్వు కార్యాలు జరిగిస్తున్నందుకు వందనాలు. സ്വർഗം അങ്ങനെ ചെയ്തതുകൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. పరలోకం ఆ విధంగా జరిగించినందుకు వందనాలు. യേശുവിൻ നാമത്തിൽ തന്നെ. యేసు నామములో అడిగి వేడుకుంటున్నాం తండ్రి. അതേ പ്രിയമുള്ളവരെ, అదే ప్రియ దేవుని നിങ്ങൾ బిడ్డలారా, ജീവിക്കേണ്ടത് നിങ്ങളുടെ സാധ്യതകൾക്ക് കണ്ടുകൊണ്ടല്ല, మీరు జీవించాల్సింది మీ యొక్క అవకాశాలను లేకపోతే మీ యొక్క పరిస్థితులను చూసి కాదు, ദൈവത്തിലുള്ള സാധ്യതകളെ കണ്ടുകൊണ്ടാണ്. దేవుని దగ్గర ఉన్న ఆ యొక్క పాసిబిలిటీని, అవకాశాలను మీరు చూడండి. നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. మీరు అద్భుతాలు చూస్తారు. May God bless you all. దేవుడు అందరిని దీవించును గాక. Amen. ఆమేన్.